ഹലോ, ഇന്ന് നമുക്ക് അമൃതം പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള റെസിപ്പി നോക്കാം. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ കുട്ടികൾക്ക് കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് അവരത് കഴിക്കാറില്ല അല്ലേ. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വലിയവർക്കും കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാവും കേട്ടോ. ഞാനിവിടെ 2 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അമൃതം പൊടി നമുക്ക് ആദ്യം തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം ഉണ്ട്, അത് പോയി കിട്ടുവോളം നന്നായിട്ട് ഒരു 10 മിനിറ്റോളമൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. മറ്റേ സ്റ്റൗവിൽ ഞാൻ ഒരു 4 പീസ് ശർക്കര 2 ഗ്ലാസ് വെള്ളത്തിൽ ഒന്ന് അലിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു അമൃതം പൊടി കരിയാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കടലയാണ്. അപ്പോൾ ഇത് വറുത്ത് വെച്ച കടലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അത്യാവശ്യം തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്, കുറച്ചൊക്കെ ഇനിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കണം, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ജസ്റ്റ് നമുക്ക് കടിക്കാനൊക്കെ ചെറിയ പീസുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് നമുക്ക് കടിക്കുന്ന സമയത്ത് ആ ഒരു ടേസ്റ്റ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ അമൃതം പൊടി അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നല്ലൊരു മണമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല റോസ്റ്റ് ചെയ്തൊരു മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നെയ്യ് ഉണ്ടെങ്കിൽ കുറച്ച് നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആവും കേട്ടോ. എൻ്റെ കയ്യിൽ നെയ്യ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. ഇതിപ്പോൾ ഒരു തേങ്ങ ഫുള്ളായിട്ട് ഞാൻ ചെറിയ വെച്ചതാണ്. നമ്മൾ ഒരു പാക്കറ്റാണ് എടുക്കണമെങ്കിൽ അര മുറി തേങ്ങ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങ നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി നമ്മൾ കുഴക്കുമല്ലോ, അങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഈ തേങ്ങയുടെ ഒക്കെ പാല് ആ ഒരു പൊടിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരണം. ഇനി ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ ഒരു നിലക്കടലയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല ശർക്കരപ്പാനി, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ശർക്കരപ്പാനി നമ്മൾ ചൂടോടുകൂടി തന്നെയാണ് ഇതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ ആ തിളച്ച ആ ഒരു പരുവല്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂട് ഒന്നും ഇങ്ങോട്ട് ആറിയാൽ മതി, ആ ഒരു പരുവത്തിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശർക്കരപ്പാനി നമ്മുടെ ഈ ഒരു പൊടിയിൽ മൊത്തത്തിൽ അങ്ങോട്ട് ആയി കിട്ടണം, അതുവരെ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ കണ്ട എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ശർക്കരപ്പാനി എത്തിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഉരുള ഉരുട്ടിയെടുക്കുന്ന സമയത്ത് ഇതുപോലെ കിട്ടണം കേട്ടോ. ഇപ്പം ഞാൻ ആ ഒരു ശർക്കരപ്പാനി മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 4 അച്ച് ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചതുരത്തിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഉരുട്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ 2 പാക്കറ്റ് പൊടിയോട്ട് ഇത്രയും സ്നാക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. ഇപ്പോൾ നമ്മൾ അമൃതം പൊടി കൊണ്ട് ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് ഈ ഒരു അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. താങ്ക്